ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി നമസ്കാരം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭു ഹരേ കൃഷ്ണ. നമ്മള് മാതാജി ലൈവ് വന്നില്ലേ? വന്നിട്ടുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിദം തം സജീവം സാദൈവം സാവധൂതം പരിജന. ഹരേ കൃഷ്ണ. സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് ആനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. അപ്പൊ നമ്മൾ ഇന്നലെ ഈശാവാസ്യോപനിഷത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ നോക്കിയത്. നമുക്ക് ഡീറ്റെയിൽ മുഴുവനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. കാണുന്നുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അതില് നമ്മള് ഫസ്റ്റ് ഇന്നലെ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നും പറഞ്ഞു തന്നല്ലേ. വൈദ്യുതി ജ്ഞാനം, ശ്രുതി, സ്മൃതി, വേദങ്ങള് ജനറൽ ആയിട്ട് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. മുഴുവനും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടുന്നു വരില്ല. എന്നാലും നമുക്ക് എന്താണെന്ന് നമുക്കൊരു ഐഡിയ കിട്ടി. പിന്നെ നമുക്ക് ഇനി അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ ആത്മീയ ഗുരുവിന്റെ യോഗ്യതകൾ നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ. ആത്മീയ ഗുരു എന്ന് പറയുമ്പോൾ എന്താണ് മെയിൻ ആയിട്ട് വരുമ്പോൾ, അതായത് നല്ല അറിവുള്ള വ്യക്തിയായിരിക്കണം. വേദങ്ങളെ പറ്റി അറിവുള്ള വ്യക്തി ആയിരിക്കണം. അത് ഫസ്റ്റ്. അതേപോലെ തന്നെ അറിവ് മാത്രമല്ല, ആ വ്യക്തിക്ക്
ഭഗവാനിൽ അടിയുറച്ച് വിശ്വാസം ഉണ്ടാവണം അല്ലെ. അറിവ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, എല്ലാ ശ്ലോകങ്ങളും ബൈഹാർട്ടായിട്ട് ചെയ്തിട്ടുണ്ട് കാര്യമൊന്നുമില്ല. അതില് എന്താണ്, തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ഭഗവാനിൽ അടിയുറച്ച് വിശ്വാസം ഉണ്ടായിരിക്കും. മൂന്നാമത്തെ എന്ന് പറഞ്ഞ ഒരു ആചാര്യ പരമ്പരയിലായിട്ട് കണക്ട് ചെയ്തിട്ടാണ്. കാരണം ആ പരമ്പര തന്നെ ഭഗവാനായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അങ്ങനെ 3 കാര്യങ്ങളാണ് ജനറൽ ആയിട്ട് പറയുക ഒരു ആത്മീയ ഗുരുവിന് ഉണ്ടാവേണ്ട ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ മുണ്ടകോപനിഷത്തില് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവൻ ബ്രഹ്മനിൽ അല്ലെ അതിന് പറയും ഭഗവാനിൽ ബ്രഹ്മനിഷ്ഠ ദൃഢമായി സ്ഥാപിതനാണ്, അല്ലെങ്കിൽ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. അപ്പൊ 3 കാര്യങ്ങളാണ് പറയുന്നത്. അതിലൊന്ന് യഥാർത്ഥ അറിവ്, ഒരു എന്താ പറയാ, ഒരു ആ വ്യക്തിക്ക് ആ ഞാൻ ഉണ്ടായിരിക്കണം. രണ്ടാമത്തത് ഞാനെന്ന് വൈദിക സാഹിത്യങ്ങളെ കുറിച്ചുള്ള അഗാധമായിട്ടുള്ള ഞാൻ ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു ആചാര്യ പരമ്പരയിൽ കണക്ട് ആയിരിക്കണം. ഇതാണ് ജനറൽ ആയിട്ട് പറയുന്നത്. അപ്പൊ നമുക്കായ അറിവ് നമ്മൾ നേടണമെങ്കിൽ എന്താണ്, തീർച്ചയായിട്ടും നമ്മൾ എന്താണ്, അങ്ങനത്തെ ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കണം. പിന്നെ അതേപോലെ തന്നെ വൈദിക സാഹിത്യം പഠിച്ച് കൃഷ്ണൻ അന്വേഷിക്കണമെങ്കിൽ നമ്മൾ അമ്പരന്ന് പോകുമെന്ന് പ്രഭുപാദ വിശദീകരിക്കുന്നു. എന്നാൽ കൃഷ്ണനെ കുറിച്ച് നമുക്ക് അവന്റെ ഭക്തൻ എന്ന് എളുപ്പത്തിൽ പഠിക്കാം. അപ്പോൾ നാം ഉപദേശങ്ങൾ വിനയപൂർവ്വം കേൾക്കുകയും ഉൾക്കൊള്ളുകയും വേണം. അപ്പൊ ഒരു ആത്മീയ ഗുരുവിനെ നമുക്ക് വൈദിക സാഹിത്യങ്ങൾ പഠിച്ച് കൃഷ്ണൻ അന്വേഷിക്കണമെങ്കിൽ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈദിക ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അത്രയും വിപുലമായിട്ടുള്ള കാര്യമാണ്, സമുദ്രം പോലെ കെടുക്കാണ്. അപ്പൊ സമുദ്രത്തിലേക്ക് നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിടുത്തം കിട്ടൂല അല്ലെ. നമ്മൾ ഒറ്റയ്ക്ക് സമുദ്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എന്ന അവസ്ഥയാണ് നമ്മൾ നേരിട്ട് വൈദിക സാഹിത്യമൊക്കെ പഠിച്ചാലുള്ള പ്രശ്നം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളൊരു ഭക്തൻ അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ ത്രൂ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ആ ഗുരുവിനെ അറിയാം ഏത് ഭാഗം ആദ്യം പഠിക്കണം, രണ്ടാമത് ഏത് പഠിക്കണം, ഏതിൽ കൂടെ ഒരു ശിഷ്യനെ കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങള് ആർക്കറിയാൻ പറ്റും, ഒരു ഗുരുവിന് അറിയാൻ പറ്റും. അപ്പൊ അതാണ് നമ്മൾ ഗുരുവിന്റെ നിർദ്ദേശം. അത് എപ്പോഴും നമ്മൾ പറയും ഗുരു, സാധു, ശാസ്ത്ര, ഈ 3 കാര്യങ്ങളാണ് എപ്പോഴും നമ്മൾ പറയുന്നത് തന്നെ. പിന്നെ ഇത് യജുർവേദത്തിന്റെ നമ്മൾ പറഞ്ഞാണ്, യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ് ഈശാവാസ്യോപനിഷത്ത് എന്ന് പറയുന്നതില്. അത് മുഖ്യതരം വേദ, കഥ, കേന മുതലായവയിലെ 10 പ്രധാന ഉപനിഷത്തുകളിൽ ഒന്നാണ്. അപ്പൊ എന്താണ്, വേദങ്ങളിലായാലും അപ്പൊ എന്താ യജുർവേദം അപ്പൊ വേദായി. പിന്നെ എന്താണ്, കേന ഉപനിഷത്തും, കഥ എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ഉപനിഷത്തുണ്ട്. അപ്പൊ എന്ത് തന്നെ ആയാലും പ്രധാന ഉപനിഷത്തുകളിൽ ഒന്നാണ്, 10 പ്രധാന ഉപനിഷത്തുകളിൽ ഒന്നാണ് ഈശാവാസ്യോപനിഷത്ത് എന്ന് പറയുന്നത്. അത്ര ഇമ്പോർട്ടൻസ് എന്തുണ്ട് ഈശാവാസ്യോപനിഷത്തിന് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് സ്വഭാവം അനുസരിച്ച് വിശകലനപരവും തത്വചിന്താപരവുമായതാണ്. മാത്രമല്ല വളരെ കാവ്യാത്മവും പ്രാർത്ഥനാപരവുമായതാണ്. അപ്പൊ ഇത് ഈശാവാസ്യോപനിഷത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആത്മീയ ബോധത്തിലേക്ക് ഉയർത്തേണ്ട കാര്യങ്ങൾ, നമുക്ക് ചിന്തിക്കേണ്ട തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിന് കാവ്യാത്മകമാണത്, പിന്നെ പ്രാർത്ഥനയാണ്. ഇതെല്ലാം കൂടെ ഒത്തിണങ്ങിയിട്ടുള്ളതാണ് ഈശാവാസ്യോപനിഷത്ത്. ചില സ്ഥലത്ത് എന്താണ്, നമുക്ക് തത്വജ്ഞാനം മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൽ വിശകലനം ഉണ്ടാവില്ല, വിശകലിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവില്ല. ചിലത് കാവ്യാത്മകമായിരിക്കില്ല, ചിലത് പ്രാർത്ഥന പരമായിരിക്കില്ല. പക്ഷെ ഇതെല്ലാം കൂടെ ഒത്തിണങ്ങിയിട്ടുള്ളതാണ് ഈശാവാസ്യോപനിഷത്ത് എന്ന് പറയുന്നത്. എല്ലാതും ഒന്നിൽ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഭഗവാന്റെ വ്യക്തിത്വത്തെ കുറിച്ച് പറയുന്ന അസംഖ്യം ഗുണങ്ങളിൽ നിറഞ്ഞതാണ് ഈശാവാസ്യോപനിഷത്ത്. അപ്പൊ ഈശാവാസ്യോപനിഷത്തിൽ പറയാണ്, കാരണം ഭഗവാന്റെ വ്യക്തിത്വം, ഭഗവാൻ എന്താണെന്ന്, ഭഗവാന്റെ ഗുണങ്ങൾ എന്താണെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈശാവാസ്യോപനിഷത്തില് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാന്റെ ഡെഫിനിഷൻ ശരിക്കും ഈശാവാസ്യോപനിഷത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കൃഷ്ണൻ എല്ലായിടത്തും ഉണ്ടെന്ന് പ്രഭുപാദർ പറഞ്ഞു. എല്ലാ ശ്ലോകങ്ങള് അവനെ കൊണ്ടുവരുന്ന അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, അത് തെളിയിക്കുകയാണ് ശരിക്കും ഈശാവാസ്യോപനിഷത്തിലൂടെ. അതിന് ഉദാഹരണങ്ങൾ പറയണം. അപ്പൊ അതേ മന്ത്രങ്ങളിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഭഗവാന്റെ കാര്യം പറയുമ്പോൾ ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ചിന്താഗതിക്ക് അതീതമാണ്. ഒരു വസ്തു ചലിക്കുന്നില്ല, ചലിക്കാതിരിക്കണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുക്തി അവിടെ കഴിഞ്ഞു നമ്മളെ, അല്ലെ. ജനറൽ ആയിട്ട് ഏതൊരു വസ്തുവിനെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇപ്പൊ നമ്മൾ തന്നെ ഒന്നില്ലെങ്കിൽ വെറുതെ ഇരിക്കും, അല്ലെങ്കിൽ നടക്കും, അല്ലെങ്കിൽ നിൽക്കും, എന്തെങ്കിലും ഒരു ആക്ഷൻ ഏത് സമയം ഉണ്ടാവും, അല്ലെ. ഇത് രണ്ടും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ ഒന്ന് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അടുത്ത് ചെയ്യാൻ പറ്റും. ഇത് ജനറൽ ആയിട്ട് ഒരു കൺസെപ്റ്റ് ആണ്. നമ്മുടെ ഭൗതിക നിയമം അനുസരിച്ച് നമുക്ക് ഏതെങ്കിലും ഒരു പൊസിഷനുള്ളൂ, ഒന്നിലെ നിൽക്കുക അല്ലെങ്കിൽ ഇരിക്കുക, അല്ലെ. പക്ഷെ എന്താണ് ഭഗവാന്റെ സ്ഥിതി എന്താണ്, ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു, ചലിക്കുകയും ചെയ്യും, ചലിക്കാതിരിക്കുകയും ചെയ്യുന്ന പറയുന്നത്. അതാണ് ഭഗവാൻ. വളരെ വിദൂരസ്ഥനാണെങ്കിൽ സമീപസ്ഥനാണ്. നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റുമോ?
അതിന് നമ്മൾ ഭക്തി ഒരിക്കലും നമുക്ക് യുക്തി കൊണ്ട് മെഷർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ കാര്യം അതാണ്. ഇപ്പൊ ഇതിന് പറഞ്ഞത് സകല ഭഗവാൻ ദൂരസ്ഥനാണ്, അന്ന് അടുത്തുമാണ്. 2 സകലത്തിന്റെ അകത്തും പുറത്തും സ്ഥിതി ചെയ്യും. അതെങ്ങനെ? ഒരു ഗ്ലാസ്സിൽ വെള്ളം ഉണ്ടെന്നെങ്കിൽ വെള്ളം അകത്താണ്, പുറത്തേക്ക് വരാൻ പറ്റില്ല. ഒന്നിന് പുറത്ത് വെള്ളം ഉണ്ടാവും, അകത്ത് വെള്ളം. ഇത് പ്രാക്ടിക്കൽ അല്ല, ഫിസിക്കൽ നിയമം അനുസരിച്ച് നമ്മൾ നോക്കും പറയാത്ത നടക്കാത്ത കാര്യങ്ങളാണ് ഇതിലൊക്കെ പറയുന്നത്. സകലിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അകത്തുണ്ട് പുറത്തുണ്ട് അല്ലെ? നമ്മളെ ആത്മാവ് എന്നുള്ള രീതിയിൽ ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ട്, പുറത്ത് പ്രകൃതി എന്നുള്ള രീതിയിൽ ഭഗവാൻ പുറത്തുണ്ട്. സ്വതാമസ്ഥനാണെങ്കിലും മനസ്സിലേകാത്താൽ വേഗത കൂടിയനാണ്. ഭഗവാൻ ഒരു സ്ഥാനമുണ്ട്. പക്ഷെ എന്താണ്? നമ്മളെ മനസ്സ്, നമുക്ക് ഏറ്റവും കൂടുതൽ സ്പീഡ് ഉള്ളത് എന്താണ്? നമ്മുടെ മനസ്സിനാണ് അല്ലെ? നമ്മൾ ചിന്തിക്കുന്ന ആ പോയിന്റിൽ നമ്മൾ അവിടെ എത്തും. അതിനേക്കാൾ വേഗസ്ഥന് ഭഗവാൻ നമ്മുടെ അടുത്തെത്തുന്ന പറയുന്നത്. അപ്പൊ സ്വതാമസ്ഥനാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനുമാണ്. അതെ. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങള് പരസ്പര വിരുദ്ധമായിട്ടുള്ള ഗുണങ്ങൾ. ഇതിന് പരസ്പര വിരുദ്ധം എന്ന് പറയുന്നത് അല്ലെ? ചലിക്കും ചലിക്കാതിരിക്കുക, പിന്നെ നശിക്കും നശിക്കാതിരിക്കുക, ക്ഷയം അക്ഷയം. അത് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു അല്ലെ? ക്ഷയാക്ഷയങ്ങൾ. അപ്പൊ ഒന്നില്ലെങ്കിൽ നശിക്കുന്ന. അപ്പൊ ഇതൊക്കെ എന്താ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവാന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. അതാണ് പറഞ്ഞത് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റും. നമ്മൾ മറ്റുള്ള ശാസ്ത്രങ്ങൾ, മറ്റുള്ള സയൻസിന്റെ കാര്യങ്ങൾ കൊണ്ടാണ് ഇതിനെ മിക്സ് ചെയ്യാൻ പാടില്ല. സയൻസ് വേറെ, നമ്മളെ നിയമങ്ങൾ വേറെ, അതൊരു സൈഡിൽ. ഇവിടുത്തെ കാര്യം ഇവിടെ. അപ്പൊ ഇതിൽ ചലിക്കുന്നു ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. വളരെ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. സകലിന്റെ അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. സ്വതാമസ്ഥനാണെങ്കിലും മനസ്വതാമസ്ഥൻ. അപ്പൊ ഭഗവാന്റെ ഒരു സ്ഥാനമുണ്ട് എന്ന് അതിൽ പറയുന്നുണ്ട്. ആ സ്ഥാനത്താണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനുമാണ് എന്ന് പറയാണ്. ഇതൊക്കെ അങ്ങനത്തെ ശ്ലോകങ്ങളാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് ആ ഭഗവാനെ പിടികിട്ടാത്തതിന്റെ കാരണം, ഭഗവാൻ പുറത്തുമുണ്ട് അകത്തുണ്ട് എന്ന് ഉള്ള കാര്യമാണ്. പക്ഷെ അത് നമുക്ക് മനസ്സിലാവാത്തതിന്റെ കാര്യങ്ങൾ പറയാനാണ്. അത് നമ്മുടെ ന്യൂനതയാണ്. അതായത് നമുക്ക് പറയില്ലേ, നമ്മളിപ്പോ ചുറ്റും നമുക്ക് ശ്വസിക്കുന്നുണ്ട്, വായു ഉള്ളിൽ പുറത്തുണ്ട് അല്ലെ? നമ്മൾ ശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വായുവിനെ കണ്ടില്ലല്ലോ, ഞാൻ എങ്ങനെ ശ്വസിക്കുന്നത്? അങ്ങനെ പറയുന്നത് നമ്മുടെ യുക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ? ഇപ്പൊ സയൻസ് വളർന്ന കാരണം കൊണ്ട് നമുക്കറിയാം അത് അങ്ങനെയുള്ള സംഭവം ഉണ്ട്. അതാണ് നമ്മൾ ശ്വസിക്കുന്നത് നമുക്കറിയാം. അപ്പൊ നമ്മളെ ലിമിറ്റേഷൻസ് ഉണ്ട്. അതാണ് നമ്മളെ ന്യൂനകൾ. മനുഷ്യന്റെ അറിവിന് ന്യൂനതകൾ ഉണ്ട് എന്ന് പറയണം. നമുക്ക് തെറ്റ് പറ്റിയിരിക്കും. ഭൗതിക ലോകത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബദ്ധാസം, തെറ്റ് പറ്റിയത് കൊണ്ട് തന്നെ നമ്മുടെ വന്നിട്ടുള്ള. അപ്പൊ നമുക്ക് തെറ്റ് പറ്റിയിരിക്കും. 2 മായയ്ക്ക് വംശവദനാകുന്നു. കാരണം ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോൾ മായയുടെ നിയന്ത്രണത്തിലാണ് നമ്മുടെ ജീവിതം. ഇപ്പൊ 3-മത്തേത് ചതിക്കാനുള്ള പ്രവണത. നമുക്ക് ചതിക്കാനുള്ള, നമ്മൾ എന്തൊരു കാര്യം നമ്മുടെ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് സെൽഫിഷ്നെസ് ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അൾട്ടിമേറ്റ് നമ്മളെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചറിയാം. നമുക്ക് സ്വന്തം കാര്യം, അത് ചതിക്കാനുള്ള പ്രവണത നമ്മളേക്കിൽ ഉണ്ടാവും. അപൂർണമാണ് നമ്മളെ ഇന്ദ്രിയങ്ങൾ. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ വിചാരിക്കുക എല്ലാം കാണാത്തത് കാണുന്നത്, ഭഗവാൻ കാണുന്നത് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് കാണാനോ കേൾക്കാനോ കഴിയില്ല അല്ലെ? നമുക്ക് വളരെ ചെറിയ ശബ്ദം കേൾക്കില്ല, വളരെ വലിയ ശബ്ദങ്ങളും നമുക്ക് കേൾക്കില്ല. അപ്പൊ നമ്മൾക്ക് കുറേ ന്യൂനതകളുണ്ട്. ഭൗതിക ലോകത്തിൽ വരുമ്പോ നമ്മുടെ ശരീരത്തിനനുസരിച്ചുള്ള കാര്യമാണ് ഭഗവാൻ തന്നിട്ടുള്ളത്. അതിന്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നമുക്ക് കടക്കാൻ കഴിയില്ല. ആ ഒരു ചട്ടക്കൂടിൽ നിന്നിട്ടാണ് നമ്മ ഭഗവാനെ നോക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാവില്ല ഭഗവാന്റെ ശക്തി എന്താണെന്നോ ഭഗവാൻ എന്താണെന്നോ നമുക്ക് മനസ്സിലാവും. ഈ ചട്ടക്കൂടുകൾ മാറ്റിയാലോ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞിട്ടുള്ളത്. നമ്മള് പണ്ട് 3D സിനിമ ഒക്കെ കാണാൻ പോകുമ്പോൾ നമ്മൾ എന്താ ഒരു കണ്ണട വെച്ചിട്ടാണ് പോവുക അല്ലെ? ഇപ്പോഴും അതെ അല്ലെ? ആ കണ്ണട കൂടെ കണ്ടു കഴിഞ്ഞാലോ 3D ഫിലിം നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ അത് പിക്ചർ കാണാൻ വേണ്ടിയാണ്. ഭൗതിക ലോകത്തിൽ വരുമ്പോ കുറെ കാര്യങ്ങൾ നമ്മൾ ഫിറ്റ് ചെയ്തു. നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് ഇറങ്ങുമ്പോ പിക്ചർ ഹാളിൽ നമ്മൾ ഇറങ്ങുമ്പോ കണ്ണട ഊരി അവിടെ കൊടുക്കും. അവിടെ അതിന്റെ ആവശ്യമില്ല, അത്ര അവിടേക്ക് എന്നത് പറഞ്ഞ പോലെയാണ് നമുക്ക് ഭൗതിക ലോകത്തിലെ നമ്മൾ ഭൗതിക ഇന്ദ്രിയങ്ങളല്ലാതും അതിന് ചെറിയ ന്യൂനതകളുണ്ട്. പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ അത് വേണം താനും. ഹരേ കൃഷ്ണ. അറിവിന്റെ പരിപൂർണമായ ഉറവിടം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. അതിനാൽ നമുക്ക് പരിപൂർണമായ അറിവ് വേദം ലഭിക്കില്ല. ആർക്കും അത് നൽകാനും കഴിയില്ല. നമുക്ക് എന്താണ്? നമുക്ക് ഗ്രഹിക്കാനുള്ള കഴിവ് കുറവാണ്. അപ്പൊ നമുക്ക് പരിപൂർണമായിട്ട് അറിവും കിട്ടില്ല. നമ്മൾ ഇന്ദ്രിയങ്ങൾ അത്രയും ഇല്ല, അത് മനസ്സിലാക്കാനുള്ള അറിവ് നമുക്കില്ല. വിവരങ്ങളുടെ ഉറവിടം എന്ന നിലയിൽ നാം വിശ്വസനീയമല്ലാത്തതിനാൽ മനുഷ്യ സംഹരിച്ചിട്ടില്ലാത്ത വേദങ്ങൾ നമുക്ക് പരിപൂർണ അറിവ് നൽകുന്നു. വേദങ്ങൾ അതീന്ദ്രിയമാണ്, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമാണ്.
അപ്പൊ നമ്മൾ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേദങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിലത്തെ കാര്യങ്ങള് നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ഈശാവാസ്യ ഉപനിഷത്തിലെ ആ ഫസ്റ്റ് ലൈനില് ഒക്കെ പറയുന്നതിന്റെ കാരണം. ഭഗവാൻ ഒരു സെക്കൻഡ്, രേഷ്മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ. അത് സംസാരിക്കണം രേഷ്മ. ഓക്കെ. പിന്നെ വൈദ്യതത്വങ്ങൾ സത്യപ്രമാണമായ രീതിയിലുള്ള സത്യമായി സ്വീകരിക്കപ്പെടുന്നു. ആ പ്രമാണം സത്യമാണ്, അത് നമ്മൾ അതേപോലെ സ്വീകരിച്ചിരിക്കണം. മനുഷ്യജ്ഞാനത്തിന്റെ ക്രോഡീകരണങ്ങളല്ല വേദങ്ങൾ, ശിഷ്യപരമ്പരയിലൂടെ വരുന്നു. അതായത് നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ജ്ഞാനത്തിന്റെ, മനുഷ്യവർഗത്തിന്റെ ജ്ഞാനത്തിന്റെ ക്രോഡീകരണമാണ്. ഒരാളൊന്ന് കണ്ടുപിടിച്ചു, സയൻസ് ചെയ്യണ പോലെയല്ല വേദങ്ങൾ വന്നിട്ടുള്ളതെന്ന് പറയാ. സയൻസ് അറിയാല്ലേ, ആദ്യം എന്താണ് കുറെ കാര്യങ്ങൾ കണ്ടുപിടിക്കും, പിന്നെ അതിന് മോഡിഫിക്കേഷൻ വരും അല്ലെ. ഇപ്പൊ നമ്മൾ കമ്പ്യൂട്ടർ, ഇപ്പൊ ആദ്യം വലിയ വലിയ കമ്പ്യൂട്ടർ ആയിരുന്നു, പിന്നെ ചെറുത് വരും അല്ലെ. അപ്പൊ അത് സയൻസ് പോലെയല്ല, മനുഷ്യന്റെ ജ്ഞാന ക്രോഡീകരണങ്ങളല്ല വേദങ്ങൾ. അതായത് മനുഷ്യനാൽ നിർമ്മിച്ചപ്പെട്ടതല്ല വേദങ്ങൾ, അത് ശിഷ്യ പരമ്പരയിലൂടെ വരുന്നു. അതായത് ഭഗവാനിൽ നിന്നാണ് വേദങ്ങൾ വന്നിട്ടുള്ളത്. അത് ആർക്ക് എങ്ങനെ കൊടുക്കണം എന്ന് ഭഗവാൻ അറിയാം, അതേ രീതിയിൽ തന്നെയാണ് അത് വന്നിട്ടുള്ളത്. അത് മനുഷ്യ നിർമ്മിതമല്ല. അതാണ് പറഞ്ഞത് മനുഷ്യജ്ഞാനത്തിന്റെ ക്രോഡീകരണമല്ല വേദങ്ങൾ എന്ന് പറയും. നമ്മൾ പറയുമ്പോ വേദവ്യാസൻ അപ്പൊ ഒരു മനുഷ്യനാണ്, അങ്ങനെയുള്ള ചിന്താഗതിയല്ല. അത് ഭഗവാനിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്, ആ ജ്ഞാനം കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാം ബ്രഹ്മാവിന് ജ്ഞാനം കൊടുത്തതാരാണ്? ഭഗവാനാണ് അല്ലേ. അപ്പൊ ആ ജ്ഞാനം എന്ന് പറഞ്ഞത് ഭഗവാന്റെ ജ്ഞാനമാണ്. ആ വേദം എന്ന് പറഞ്ഞത് മനുഷ്യന്റെ ജ്ഞാനമല്ല. അപ്പൊ അതിന് ആ പോയിന്റ് ഒന്ന് മനസ്സിലാക്കേണ്ടത്. അതിന് പിന്നെ വേദങ്ങൾ സത്യമാണ് എന്ന് പറഞ്ഞതിന്റെ കാര്യം പറയണാണ്. ഇപ്പൊ ചാണകവും ശംഖും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ചാണകം എന്ന് പറയുമ്പോൾ പശുവിന്റെ മലമാണ് അല്ലെ. മലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മറ്റുള്ള മലങ്ങൾ എന്താണ്, നമ്മൾ ഉപയോഗിക്കില്ല. പക്ഷെ ചാണകം ശുദ്ധിയായി. അപ്പൊ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ വേദം പറഞ്ഞത് സത്യം, അതിന്റെ തെളിവാണ് അത്. ശംഖ് അതെന്താണ്, ശരിക്കും ഒരു അസ്ഥിയാണ്. അസ്ഥി ഇതേപോലെ തന്നെ അശുദ്ധിയാണ് അല്ലെ, ഒരു കർമ്മത്തിന് അശുദ്ധി. പക്ഷെ ശംഖോ അത് ശുദ്ധിയായി മാറി. അത് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെയാണ് വേദങ്ങൾ നമുക്ക് പറഞ്ഞു തരാണ്. വേദങ്ങൾ അമ്മയെ പോലെയാണ്. നമ്മൾ കുറച്ചു നേരത്തെ പറഞ്ഞു, അമ്മ അച്ഛനാരാണ്, അമ്മയാണ് പറഞ്ഞു. അമ്മയാണ് സത്യം, പിന്നെ അവിടെ ചോദ്യങ്ങളില്ല. അതേപോലെയാണ് നമ്മള് വേദങ്ങളെ അല്ല, വേദവാക്യം എന്ന് പറയില്ല, നമ്മൾ സാധാരണ ജനറൽ ആയിട്ട് പറഞ്ഞു വേദവാക്യം, അതിന്റെ അപ്പുറത്തേക്ക് ഇല്ല. ആ സത്യം നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. പിന്നെ അറിവ് നേടുന്നതിനുള്ള 3 വഴികൾ. നമുക്ക് എന്തൊരു അറിവ് നേടണമെങ്കിലും നമുക്ക് 3 വഴികളുണ്ട്. ഒന്ന് പ്രത്യക്ഷം, ഒന്ന് അനുമാനം, ഒന്ന് ശബ്ദപ്രമാണം ശ്രുതി. അല്ലെങ്കിൽ ഒന്ന് പ്രത്യക്ഷം, നമ്മൾ കാണുന്നത്, നമ്മൾ ചുറ്റുപാടും കാണുന്നത് അല്ലെ. നമുക്ക് അറിവ് നേടണം, നമ്മൾ ചുറ്റുപാട് എന്തൊക്കെ കാണാം അതിനനുസരിച്ചാണ് നമ്മൾ അറിവ് നേടുന്നത്. പിന്നെ എന്താണ് അടുത്ത അറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമാനിക്കുക. ഇത് ഇങ്ങനെയാണെങ്കിൽ അത് അങ്ങനെയായിരിക്കും. ഒരു ബസ്സിനെ പറ്റി പറഞ്ഞിട്ട് പിന്നെ കാർ എങ്ങനെ ആയിരിക്കും എന്ന് പറയുമ്പോൾ നമ്മൾ അനുമാനിക്കും അല്ലെ. എന്ത് തന്നെയാലും അനുമാനമാണ് നമുക്ക് അടുത്ത് വരുന്നത്. അങ്ങനെ നമുക്ക് അറിവ് നേടുന്നു. അപ്പൊ പ്രത്യക്ഷത്തെ കണ്ട കാര്യം ഒരറിവ്. രണ്ടാമത്തെ നമുക്ക് അനുമാനിക്കുന്നു, ആ വ്യക്തിയുടെ സംസാരം ഇങ്ങനെ കാരണം കൊണ്ട് ആ വ്യക്തിയുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കും. അനുമാനം നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ അങ്ങനെ നമുക്ക് അറിവ് നേടാം. മൂന്നാമത്തെ എന്ന് പറയുന്നത് ശബ്ദം, ശബ്ദപ്രമാണം അല്ലെങ്കിൽ ശ്രുതി എന്ന് പറയുന്നത്. അതിന് ഇതിൽ ഉദാഹരണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു സത്യമായിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ റേഡിയോ അല്ലെങ്കിൽ ദൂരദർശൻ പ്രോഗ്രാംസ് അല്ലെ, അത് സംപ്രേഷണം ചെയ്യുന്നു, നമുക്ക് കേൾക്കുന്നു, അത് സത്യമാണ്. അതിന് പിന്നെ മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റില്ല എന്നത് പറഞ്ഞ പോലെയാണ് വേദങ്ങൾ എന്ന് പറഞ്ഞത് സത്യമാണ്, അതിന് മാറ്റങ്ങളൊന്നുമില്ല. അപ്പൊ 3 തരത്തിൽ നമുക്ക് അറിവ് നേടാം. ഒന്ന് പ്രത്യക്ഷമായിട്ടുള്ളത്, ഒന്ന് അനുമാനമായിട്ടുള്ളത്, ഒന്ന് ശബ്ദപ്രമാണമായിട്ടുള്ളത് അല്ലെങ്കിൽ ശ്രുതി. അപ്പൊ ശബ്ദപ്രമാണമാണ് ഫൈനൽ എന്ന് പറയാം. ബാക്കിയൊക്കെത്തിനും വ്യത്യാസങ്ങൾ ഉണ്ടാവും. നമ്മൾ കാണുന്നത് ശരിയായിക്കൊള്ളുന്നില്ല, നമ്മൾ കേൾക്കുന്ന പറഞ്ഞ അനുമാനിക്കുന്നത് ശരിയായിക്കൊള്ളുന്നില്ല. പക്ഷെ കേൾവി എന്ന് പറയുമ്പോൾ ശബ്ദപ്രമാണം എന്ന് പറഞ്ഞ ആധികാരിക സ്രോതസ്സിന്ന് വന്നിട്ടുള്ള കാര്യമാണെങ്കിൽ അത് ശരിയാണ്. അപ്പൊ അതേപോലെ തന്നെ വേദങ്ങൾ അത് കാരണം കൊണ്ടാണ് അത് കേൾവി, അമ്മ എന്നുള്ള മാതാവ് എന്നുള്ള കണക്ഷനിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. അത് അവിടെ നിന്ന് വരുന്ന കാരണം കൊണ്ട് അതിനെ ശ്രുതി എന്നും കൂടെ പറയും. പിന്നെ അടുത്ത അറിവ് നേടുന്നതിനുള്ള പ്രക്രിയകള് നിഗമനം,
ആരോഹണ പ്രക്രിയ, സ്വയം യത്നത്തിലൂടെ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ഉയരുന്നു. അറിവ് നേടാനുള്ള മാർഗങ്ങളാണ് പറയുന്നത്. നമ്മൾ ആരോഹണ പ്രക്രിയ ഇപ്പൊ പറയുമ്പോൾ നമ്മൾ എന്താണ്, സ്വയം പ്രയത്നം, അതുപോലെ മനസ്സിന് ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഉയരാം. രണ്ടാമത്തെ അനുമാനം, കൃഷ്ണനിൽ നിന്ന് വരുന്ന ഗുരുപരയിൽ നിന്ന് താഴെ വരുന്നത്. അപ്പൊ രണ്ടു പേരാണ് നിഗമനം അനുമാനം, കൃഷ്ണനിൽ നിന്ന് വരുന്ന ഗുരുപരമ്പിൽ നിന്ന് താഴെ വരുന്നത്. അപ്പൊ ഇത്രയുള്ളൂ. ഒന്നെന്ന് പറഞ്ഞത് നമ്മൾ നിഗമനം, നമ്മൾ സ്വയം പ്രയത്നത്തിലുള്ള കാര്യങ്ങൾ പഠിച്ച് നമ്മൾ ലാസ്റ്റ് ഒരു കൺക്ലൂഷനിൽ എത്താം. രണ്ടാമത്തെ എന്ന് പറഞ്ഞത് എന്താണ്, ആ പരമ്പരയിൽ കൂടെ കണക്ട് ചെയ്തിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ ബേസിക് ആയിട്ട് രണ്ട് രീതിയിലുണ്ട്. ഒന്നിലും നമ്മ പഠിക്കുക, അല്ലെങ്കിൽ ഒരാളെ പിന്തുടരുക. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അടുത്തതിൽ അനുമാനം, അതിലൊന്നും കൂടെ തിരിച്ച് കറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കണം. അറിവ്, മാതൃക, താൽക്കാലിക സിദ്ധാന്തം, സിദ്ധാന്തം. പിന്നെ നിഗമനം, സിദ്ധാന്തം, സാങ്കല്പിക സിദ്ധാന്തം, നിരീക്ഷണം ശരിയാണെന്ന് ഉറപ്പുവരുത്താൻ. രണ്ടും തിരിച്ച്, ഒന്ന് അറിവ് നമ്മൾ സമ്പാദിക്കും, പിന്നെ അവിടെ നിന്ന് സിദ്ധാന്തം രൂപീകരിക്കും. മറ്റേതോ നിഗമനം, ആൾറെഡി ഉള്ള കാര്യത്തിനെ പിന്നെന്താണ്, അത് പിന്നെ നിരീക്ഷിച്ച് ശരിയാണെന്ന് ഉറപ്പുവരുത്തല്. അനുമാനം, നിഗമനം. ഒന്ന് അനുമാനം എന്ന് പറഞ്ഞ അറിവിൽ നിന്ന് തുടങ്ങുന്നത്, നിഗമനം എന്ന് പറഞ്ഞാൽ സിദ്ധാന്തത്തിൽ തുടങ്ങുന്നത്. അപ്പൊ അനുമാനത്തിൽ നിന്ന് സിദ്ധാന്തത്തിലേക്കും, സിദ്ധാന്തത്തിൽ നിന്ന് ശരിയായ ഉറപ്പുവരുത്തിലേക്കും കടക്കണം. ഇപ്പൊ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. വേദവിജ്ഞാനത്തെ ഒരു സെക്കൻഡ്, ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഞാനിങ്ങനെ പള പറഞ്ഞു പോകുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ട്. ഞങ്ങൾക്ക് ബുക്കും കൂടി കിട്ടിയ ക്ലിയർ ആവും. മനസ്സിലാവുന്നുണ്ട്. പുസ്തകം ഉണ്ടെങ്കിൽ നന്നായിട്ട് മനസ്സിലാവും. അപ്പൊ അതിന്റെ അർത്ഥം കുറച്ച് സ്പീഡ് കൂടുന്നുണ്ടാവും. ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് പിടികിട്ടുന്നില്ല. ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് വീട്ടിലേക്ക് പോവാം. എനിക്ക് തോന്നുന്നുണ്ട് എല്ലാവരും ഭയങ്കര സൈലന്റ് ആയപ്പ രേഷ്ണ. കാരണം ഇത് ഇത്തിരി ഞാൻ പറഞ്ഞില്ല, ഈശാവാസ്യോപനിഷത്താണ്. അപ്പൊ കുറച്ച് നമ്മളെ ഉള്ളിലേക്ക് കടക്കണം. മറ്റേന്ന് പറഞ്ഞ ഭക്തിയാണ്. ഭക്തിക്ക് കുഴപ്പമില്ല, ഹരേഷ്ണ മഹാമന്ത്രം ചൊല്ല, പ്രസാദം കഴിക്കാന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും നമുക്ക്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളില്ല. പക്ഷെ ഇതിൽ വരുമ്പോൾ ഈ നിഗമനം, അനുമാനം എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വ്യത്യാസങ്ങൾ തോന്നും. ആദ്യമായിട്ട് കേൾക്കുന്നുണ്ട് അങ്ങനെ ഇരിക്കണം. അത് ആ ബുക്ക് കിട്ടാണ്ടോ അല്ലെങ്കിൽ എന്താ സംഭവം, ബുക്ക് വാങ്ങിക്കാത്ത എന്താ കാര്യം? അത് പറഞ്ഞിട്ടുണ്ട്. അവര് അവിടെ വന്നിട്ടുണ്ടോ? ഗുരുവായൂര് ചോദിച്ചിരുന്ന? ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ നേരത്തെ വാങ്ങിക്കുക. അപ്പൊ എല്ലാവരും ബുക്ക് വാങ്ങിക്കുക. അപ്പൊ പെട്ടെന്ന് നമുക്ക് വായിച്ചു കഴിഞ്ഞാലേ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. അത് എല്ലാവരും മാക്സിമം വാങ്ങിക്കുന്നവര്, വാങ്ങിക്കാൻ പറ്റുന്നവര് അത് വാങ്ങിക്കാട്ടാ. നമ്മൾ അയച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ ഹരേഷ്ണ. ഇപ്പൊ വേദം ജ്ഞാനത്തിന്റെ പരമോന്നത അധികാരികത പറയുന്നത്, ശബ്ദം ഒരു വിശ്വസ്തവും പരമോന്നതവുമായ അറിവാണ്. അറിവിനെ പറ്റി പറയണാണ്. വേദത്തിനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. വേദം അത് ഇത്രയും നമ്മളെ കൊണ്ട് നമ്മുടെ ഉള്ളിൽ ഉറപ്പിക്കുകയാണ്, വേദം സത്യമാണ് എന്ന് നമ്മളെ കൊണ്ട് ഉറപ്പിക്കുകയാണ് കാര്യങ്ങൾ. അതാണ് ഇതിന്റെ മെയിൻ ഉദ്ദേശം. പ്രത്യക്ഷവും അനുമാന പ്രമാണവും ഞങ്ങൾ നിരസിക്കുന്നില്ല. എന്നാൽ ആദ്യത്തേതോ രണ്ടാമത്തേതോ പരസ്പരം വിരുദ്ധമാണെങ്കിൽ ശബ്ദം അധികാരമായതിനെ ഞങ്ങൾ അത് എപ്രകാരം പരിശോധിക്കുന്നു. അപ്പൊ രണ്ടും നമുക്ക് തെറ്റെന്നൊന്നും പറയണില്ല. നമ്മൾ ഓരോന്ന് കാണുന്നു, നമ്മൾ പഠിക്കുന്നു. ഒരു സിദ്ധാന്തം എടുത്തു കഴിഞ്ഞാൽ ആ സിദ്ധാന്തം ശരിയാണോ തെറ്റാണോ എന്നൊക്കെ പരിശോധിക്കാനുള്ള കഴിവ് നമുക്കുണ്ട്, നമ്മൾ ചെയ്യാം. പക്ഷെ എന്ത് തന്നെയായാലും ശരിയെന്നല്ലാതെ തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ നമുക്ക് നമ്മുടെ സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കാം. ഓക്കെ, സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കി നമ്മള് ഒരു സിദ്ധാന്തത്തെ നമുക്ക് ചെക്ക് ചെയ്യാം, അത് ശരിയാണോ തെറ്റോ ഒക്കെ ചെക്ക് ചെയ്ത്. എന്തായാലും ഉള്ളതിനെ മാറ്റാൻ പറ്റില്ലല്ലോ. ഇപ്പൊ അതിന് വേറൊരു എക്സാമ്പിൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ സൂര്യൻ ഉണ്ട്, നമ്മൾ കണ്ണുകൊണ്ട് കണ്ടു, സൂര്യൻ ഉണ്ട്. ഓക്കെ, അപ്പൊ എന്താണ്, നമ്മൾ കാണണ, നമ്മൾ കണ്ടതിനെ നമ്മൾ അനലൈസ് ചെയ്യണ്, നമ്മൾ എന്നിട്ട് വിശ്വസിക്കണം. ഓക്കെ, സൂര്യനെ ഞാൻ കണ്ടു, സൂര്യനുണ്ട് അല്ലേ? പിന്നെ വേറെ ഒരു വ്യക്തി സൂര്യന്റെ പ്രകാശം കണ്ട്, അപ്പൊ പ്രകാശം എങ്ങനെ വന്നു, അതിനെപ്പറ്റി ചിന്തിച്ച് ലാസ്റ്റ് എത്തണ സൂര്യൻ കാരണം കൊണ്ടാണ് പ്രകാശം കിട്ടിയത്. വേദങ്ങളില് ഇതൊന്നില്ലാണ്ട് പറയണമെന്ന് സൂര്യൻ ഉണ്ട്.
ഫിനിഷ്. അതാണ് വ്യത്യാസം. അപ്പൊ നമ്മളെ ചോയ്സാണ്. വേദത്തിൽ ഇതിൽ പറഞ്ഞിട്ടുണ്ടോ സൂര്യൻ ഉണ്ട്, അപ്പൊ സൂര്യൻ എങ്ങനെ ഇരിക്കും? പിന്നെ ബാക്കിലേക്ക് പോകും, നമുക്ക് വേണമെങ്കിൽ ബാക്കിലേക്ക് പോവാം. പക്ഷെ എന്തായാലും സൂര്യൻ അവിടെ ഉണ്ട്. ആരെന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ സിസ്റ്റത്തിൽ കൂടെ ചെക്ക് ചെയ്താലും സൂര്യൻ അവിടെ കാണാൻ പറ്റും. അതാണ് വേദത്തിൽ ആൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അത് തെറ്റുള്ള അല്ല, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. നമുക്കത് ഗ്രഹിക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് സൂര്യൻ അവിടെ ഇല്ല എന്നൊക്കെ പറയാൻ പറ്റില്ല. അത് ചിലപ്പോ നമ്മളെ മിസ്റ്റേക്ക്, നമ്മളത് അനുമാനത്തിന്റെ തെറ്റായിരിക്കാം. ചിലപ്പോ അവിടെ സൂര്യൻ ഇല്ല എന്ന് നമുക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറയണത് സൂര്യൻ അവിടെ ഉണ്ട്. അതാണ് നമ്മളെ ശാസ്ത്രങ്ങളെ പ്രത്യേകിച്ച് സയൻസ് പരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടൂല. അപ്പൊ കിട്ടണതൊക്കെ ശരി, കിട്ടാത്തൊക്കെ ശരിയല്ല എന്ന് പറയണതിന്റെ അർത്ഥം എന്താണ്? അത് നോക്കണതിന്റെ കുഴപ്പമാണ്. നമുക്ക് അത്രയും നോളജ് ആയിട്ടില്ല. നമുക്കറിയാം പഴയ കാലത്തനുസരിച്ച് പല കാര്യങ്ങൾക്ക് ഇപ്പൊ സയൻസ് പരമായിട്ട് നമുക്ക് ക്ഷേത്രങ്ങളിൽ പോണത് എന്തിനാണെന്നൊക്കെ ചോദിക്കണതിന്റെ ആദ്യം നമുക്ക് ആൻസർ ഇല്ലെങ്കിൽ ഇപ്പൊ സയൻസ് പരമായിട്ട് തന്നെ ആൻസർ സയൻസ് രീതിയിൽ തന്നെ നമുക്ക് കിട്ടി തുടങ്ങി. നമുക്കറിയാം പോസിറ്റീവ് എനർജി, ഇതൊക്കെ ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തത് അല്ലെ. ആദ്യം എന്തിനാ പോണത് എന്നൊക്കെ ചോദിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ കാര്യങ്ങൾ കുറെ മനസ്സിലായി. മെറ്റീരിയൽ എനർജി, സൗണ്ട് എനർജി, ലൈറ്റ് എനർജി, ഇങ്ങനെ കുറെ എനർജികൾ ഉണ്ട്, ഫോമുകൾ ഉണ്ട്. എനർജി ഫോം ഉണ്ടാവും ക്ഷേത്രത്തിന്റെ ചുറ്റും. എല്ലാവരും ഒരേ വേവ് ലെങ്ത് ആയിരിക്കും എല്ലാവരും ചിന്താഗതി. അത് പോസിറ്റീവ് ആണ്. ഇതൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ വേദങ്ങൾ അത് ആദ്യമേ തന്നെ സത്യമാണെന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതിപ്പോ അനലൈസ് ചെയ്താലും അനലൈസ് ചെയ്തില്ലെങ്കിലും അത് സത്യം തന്നെയാണ്. നമ്മൾ അനലൈസ് ചെയ്യുന്ന കപ്പാസിറ്റി കൂടും തോറും നമുക്ക് സത്യത്തിലോട് നമുക്ക് ഉള്ളെടുക്കും. അതാണ് ശരിക്കും പറയുന്നുണ്ട്. സയൻസിന്റെ ഇങ്ങനെ അന്വേഷിച്ച് ഈ ശാസ്ത്രത്തിൽ തന്നെ വന്ന് മുട്ടും എന്നാ പറയുന്നത്. കാരണം ഇത് ആൾറെഡി ഇത് അറിവുള്ള വ്യക്തികളാണ്. അറിവുള്ള വ്യക്തികൾ എഴുതിയിട്ടുള്ള, അത് ഭഗവാൻ തന്നിട്ടുള്ള കാര്യത്തിന് അറിവാണ്. ആ അറിവ് സത്യമാണ്. അതിന് തിരുത്താനേ കഴിയില്ല. നമുക്ക് പരീക്ഷണങ്ങളിൽ കൂടെ അത് കണ്ടുപിടിക്കാം, കണ്ടുപിടിക്കാതിരിക്കാം. അതൊന്നും നമ്മൾ അത് ഞങ്ങൾ നിരസിക്കുന്നില്ല എന്ന് പ്രഭാസ്വാമി പറയാണ്. ഉദാഹരണം, ശാസ്ത്രം ശരീരത്തിനുള്ളിൽ ആത്മാവിനെ കണ്ടെത്തിയില്ല, അതിന് ആത്മാവില്ല എന്ന് അവകാശപ്പെടുന്നു. ഇപ്പൊ ഉദാഹരണം തന്നെ, ശരീരത്തിന് അവർ ചെക്ക് ചെയ്തപ്പോ ഇതിൻ്റെ ഉള്ളിൽ ആത്മാവില്ല എന്ന് അവര് പറയുന്നു. കുറച്ചു കാലം കഴിയുമ്പോൾ ആത്മാവിനെ കണ്ടുപിടിക്കുക. അപ്പൊ ആത്മാവുണ്ട്, പക്ഷെ പരമാവിനെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ പറയാം പരമാത്മാവില്ല എന്ന് പറയും. പരമാവ് ഇല്ല എന്ന് അവർക്ക് പറയാൻ പറ്റില്ല. പരമാത്മാവിനെ അവർ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് അവർക്ക് പറയാൻ പറ്റും. അങ്ങനെ ഒരേ ശാസ്ത്രങ്ങളും ഉയർന്നു വരാണ്. ഇന്നലത്തെ പറഞ്ഞ ശാസ്ത്രമായിരിക്കുമല്ലോ ഇന്ന്. കഴിഞ്ഞ ഒരു 10-20 വർഷം മുന്നേ കൊക്കക്കോള കുടിക്കണം പറഞ്ഞു. ഇപ്പൊ ആദ്യം തന്നെ പറയാം, ഉപ്പ് ഉപയോഗിക്കാൻ, അതിന് പല്ല് തേക്കുമ്പോൾ ഉപ്പ് ഉപയോഗിക്കണം എന്തിനെന്ന് ചോദിച്ചിട്ടുള്ള പരസ്യമായിരുന്നു. ഇപ്പൊ ഉപ്പ് ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുള്ള പരസ്യമായി അല്ലെ. ഇപ്പൊ ഒക്കെ എൻ്റർലി ഡിഫറെന്റ് ആയിട്ടുള്ള കൺസെപ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്നാണ് പറഞ്ഞത്, നമ്മുടെ വേദങ്ങൾ സത്യമാണ്. എത്ര അനുമാനത്തിൽ കൂടി ആയാലും നിഗമനത്തിൽ കൂടി എത്തിച്ചേർന്നിട്ടില്ലെങ്കിലും സത്യത്തെ മാറ്റാൻ പറ്റില്ല. അതാണ് മാതാവിന്റെ കഥ പറയുന്നത്. നാം ശരീരമല്ല, നാം നിത്യമായ ആത്മാക്കളാണ് എന്ന് ശബ്ദം അവകാശപ്പെടുന്നു. ശബ്ദം എന്ന് പറയുന്നത് വേദവാക്യം. അതിനാൽ ഇത് നമ്മൾ വിശ്വാസ്യതയുള്ളതാണ്. അപ്പൊ അതിനെ നമ്മൾ വിശ്വസിച്ചിരിക്കണം എന്ന് പറഞ്ഞ് നിർത്താണ്. ഏത് ഇൻട്രൊഡക്ഷൻ. ഹരേഷ്ണ, ചോദ്യങ്ങള് തന്നിട്ടുണ്ടായിരുന്ന? ഹരേഷ്ണ? ഇല്ല പ്രഭുജി, തന്നിട്ടില്ല. തന്നില്ലേ ഹരേഷ്ണ? ബുക്ക് കിട്ടിയാലേ എഴുതാൻ പറ്റുള്ളൂ പ്രഭുജി. ബുക്ക് കിട്ടണം ക്വസ്റ്റ്യൻ. ഇതിന്റെ ഉദാഹരണങ്ങൾ ഇപ്പൊ തന്നെ പറഞ്ഞാണല്ല. വേദം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അതൊക്കെ അറിയാം. അതെന്നെ നമുക്ക് പറഞ്ഞു നോക്കിയാ. വേദം എന്ന വാക്കിന്റെ അർത്ഥം അറിവ്. വേദം എന്ന വാക്കിന്റെ അർത്ഥം അറിവ്. പിന്നെ ഒരു ബദ്ധാത്മാവിന്റെ 4 ന്യൂനതകൾ പട്ടികപ്പെടുത്തുക. ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഇപ്പൊ തന്നെ പറഞ്ഞു പോയല്ലേ. എന്താ? തെറ്റ് പറ്റുന്നു. പിന്നെ മായയ്ക്ക് ചതിക്കാനുള്ള പ്രവണത, അപൂർണമായ ഇന്ദ്രിയം. ഹരേഷ്ണ, ഈ 4 ന്യൂനതകളാണ് നമുക്കുള്ളത് ബദ്ധാത്മാവിന് അല്ലെ. നമ്മൾ ഭൗതിക ലോകത്തിൽ വന്ന ഈ 4 ന്യൂനതകൾ നമുക്കുണ്ടാവും. ഈ ന്യൂനത വെച്ചിട്ട് നമുക്ക് പരിപൂർണത കണ്ടുപിടിക്കാൻ പറ്റൂല. സത്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് പറയുന്നത്.
പിന്നെ 3 പ്രമാണങ്ങൾ പട്ടികപ്പെടുത്തുക. അത് നമ്മളിപ്പോ തന്നെ പറഞ്ഞില്ലേ, ഏതൊക്കെയാണത്? 3 പ്രമാണങ്ങള്. പ്രത്യക്ഷം, പ്രത്യക്ഷ, അനുബന്ധ, ശബ്ദം. പ്രത്യക്ഷം, അനുമാന പ്രമാണം, ശബ്ദപ്രമാണം. ശബ്ദപ്രമാണം. പ്രത്യക്ഷ പ്രമാണം, അനുമാന പ്രമാണം, ശബ്ദപ്രമാണം. അപ്പൊ ശബ്ദപ്രമാണം ഏതിലാ വരുന്നത്? ശബ്ദപ്രമാണം ഏതിലാ നമ്മൾ പറഞ്ഞത്? വേദങ്ങൾ അല്ലേ? ഫൈനല്. അനുമാനം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യക്ഷം, സൂര്യനെ കാണുന്നത് പ്രത്യക്ഷമാണ് അല്ലെ? നമ്മൾ നേരിട്ട് കാണുന്നതാണ്, അതിന് പ്രത്യക്ഷം. അനുമാനം നമുക്ക് അതിന്റെ ഉദാഹരണം അതിൽ തന്നെ ഉണ്ട്. ഒരു സെക്കൻഡ്. ഉദാഹരണം ഞാൻ വിട്ടുപോയി. ഡാർവിൻ സിദ്ധാന്തം അല്ലെ? ഡാർവിൻ സിദ്ധാന്തം അനുമാനത്തിൽ വരുന്നതാണ്. പണ്ട് ഇങ്ങനത്തെ ജീവികൾ ഉണ്ടായിരുന്നു, ആ ജീവികളിൽ നിന്ന് പരിണമിച്ചിട്ടാണ് മനുഷ്യവർഗം മറ്റുള്ള ജീവികൾ. അത് അനുമാനമാണ് അല്ലെ? പ്രത്യക്ഷം എന്ന് പറയുമ്പോൾ നമുക്ക് സൂര്യനൊക്കെ നേരിട്ടുള്ള കാണണം, നമ്മൾ എന്ത് കാണുന്നത് സത്യമാണെന്ന് നമുക്ക് വിശ്വസിക്കാം. രണ്ടാമത്തേത് അനുമാനമാണ്, ഡാർവിന്റെ സിദ്ധാന്തം. പിന്നെ വരുന്നതാണ് എന്താ? ശബ്ദം. അത് നമ്മൾ റേഡിയോ സ്റ്റേഷനിൽ നിന്നൊക്കെ വരുന്ന ശബ്ദങ്ങൾ, അത് സത്യമാണ്. ആ ശബ്ദം നമുക്ക് കേൾക്കുന്നുണ്ട്, ആ ശബ്ദം ആ റേഡിയോ എന്നാണ് അത് കേൾക്കുന്നത് അല്ലെ? അതിന് സത്യമാണ്. അതേപോലെ തന്നെയാണ് വേദങ്ങളെ കണക്കൂട്ടിട്ടുള്ളത്. അതാണ് 3 പ്രമാണങ്ങൾ എന്ന് പറഞ്ഞത്. അത് ഫൈനലായിട്ടുള്ളത് ശബ്ദപ്രമാണമാണ്. അറിവ് സമ്പാദിക്കുന്ന ശ്രേഷ്ഠ ഉപാധിയാണ് ശബ്ദപ്രമാണം എന്നതിനുള്ള കാരണങ്ങൾ നൽകുക. എന്താണത്? നിഗമനം, അനുമാനം. അതല്ല, അത് കാരണങ്ങളല്ല പറഞ്ഞത്. അറിവ് സമ്പാദിച്ച ശ്രേഷ്ഠമാണ് ഉപാധിയാണ് ശബ്ദപ്രമാണം എന്ന് കാരണങ്ങൾ നൽകുക. അതെന്താണ്? ശബ്ദം ആധികാര്യമായതിനാൽ. അതെന്താണ്? ആധികാര്യമാണ്. കാരണം ശബ്ദപ്രമാണം ആധികാര്യമാണ്. അത് കാരണം, അതാണ് അതിന്റെ കാരണം. കാരണം അതിന് പിന്നെ അതിന് ഉദാഹരണം നമ്മൾ പറയും മാതാവിന്റെ കഥ, മനസ്സിലായ? അപ്പൊ അതിന് ആധികാരികത ഉണ്ട്. അതിന് ശബ്ദത്തിന് ആധികാരികത ഉള്ളതാണ്. അത് കാരണമാണ് ശബ്ദപ്രമാണം എന്ന് പറഞ്ഞു. വൈദ്യജ്ഞാനത്തെ ശബ്ദപ്രമാണം എന്നാണ് പറയുന്നത്. കഴിക്കാൻ പറ്റുന്നുണ്ടോ? എടുത്ത് കംപ്ലീറ്റ് ചെയ്താൽ കംപ്ലീറ്റ് ചെയ്താൽ ഓക്കെ. അപ്പൊ ഇത്രയും ഇതോട് നമ്മളെ ഈ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ കഴിയാണ്. ഇത്രയും പറഞ്ഞതിൽ വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഇന്നായിട്ട് എടുത്ത ക്ലാസ്സിൽ? രണ്ടാമത്തെ ആൻസർ ഒന്നുകൂടെ പറയണം പ്രഭുജി. രണ്ടാമത്തെ ആൻസർ ഒന്ന് പറയോ? തെറ്റ് പറ്റുന്നു, ശബ്ദിക്കാനുള്ള പ്രവണത, പിന്നെ തെറ്റുപറ്റുന്നു, ശബ്ദിക്കാനുള്ള പ്രവണത, തെറ്റുപറ്റുന്നു, മായയ്ക്ക് വംശവദനാകുന്നു, ചതിക്കാനുള്ള പ്രവണത, അപൂർണമായ ഇന്ദ്രിയങ്ങൾ. പിന്നെ ഈ എഴുതില്ലേ? ഓക്കെ. പിന്നെ ഈ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുള്ള ചാണകവും ശംഖവും, അതെന്താണ്? ചാണകവും ശംഖും ഒരു ഉദാഹരണം പറയാൻ കാരണം എന്തായിരിക്കും? ചാണകം നിന്റെ മലമാണ്, മറ്റേത് അസ്ഥിയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് രണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അല്ലെ ശരിക്കും. പക്ഷെ എന്താണ് നമ്മളെ വൈദിക ഇതിൽ പറയുമ്പോൾ ഇത് രണ്ടും ശുദ്ധമാണ്. അപ്പൊ
അത് നമ്മൾ ശുദ്ധമായത് കാരണം കൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ അതിന്റെ പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ കണ്ടുപറ്റി ഇപ്പൊ എന്താണ് ചാണകത്തിൽ അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് കണ്ടുപിടിക്കുക. പക്ഷെ അത് സത്യമാണ്. ആരെന്ത് നോക്കിക്കഴിഞ്ഞാലും ആ വേദം സത്യമായിട്ടേ മാറുള്ളൂ. കാരണം വേദം സത്യമാണ്. അപ്പൊ അതിനൊരു ഉദാഹരണം പറഞ്ഞു തരുന്നത് ചാണകം വിശുദ്ധമായി കരുതപ്പെടുന്നു. അതേസമയം ചാണകം ഒരു മൃഗത്തിന്റെ മലമാണ്. ഒരിടത്ത് മലം സ്പർശിച്ചാൽ ഉടൻ കുളിച്ച് ശുദ്ധമാക്കണമെന്ന് വേദം പറയുന്നു. മലം തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ കുളിച്ചിരിക്കണം. അതും വേദം തന്നെയാണ് പറയുന്നത്. ആ വേദം തന്നെ പറയുന്നത് എന്തിന്? ചാണകം ഉപയോഗിച്ചിട്ട് ശുദ്ധീകരിക്കാൻ. മനസ്സിലായി? എന്നാൽ മറ്റൊരിടത്ത് പശുവിന്റെ മലം പരിശുദ്ധമാണെന്ന് പറയപ്പെടുന്നു. അതേപോലെ തന്നെയാണ് അത് നമുക്കറിയാം. അഴുക്ക് പുരണ്ട അടുത്തൊക്കെ നമ്മൾ ചാണകം പുരട്ടിയാണ് അല്ലെ ചാണകം വെള്ളം നിൽക്കാന്നാണ് നമ്മൾ പറയാം ജനറൽ ആയിട്ട് പറയുമ്പോൾ അല്ലെ. അപ്പൊ ആ ഒരു പോയിന്റിലേക്ക് എത്തിക്കുകയാണ് എന്താണ് വേദങ്ങൾ പറയുന്നത് സത്യമാണ്. അപ്പൊ അത് ചാണകവും അതുപോലെ ശംഖിന്റെ ഒക്കെ ഉദാഹരണങ്ങള് പറഞ്ഞു. അപ്പൊ അതെന്തിനും വേദം സത്യമാണെന്ന് നമ്മൾ ഉറപ്പിച്ചാൽ അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അതായത് ഒരു ഡിബേറ്റ് നടക്കണം, പണ്ടുണ്ടോന്ന് അറിയില്ല, ഒരു ഡിബേറ്റ് നടക്കണം. ഇതുപോലെ തന്നെ പുരാണങ്ങളുടെ കഥകളും അതിന്റെ കോട്ടിംഗ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പറയാണ്. അപ്പൊ ഇതിന്റെ അഗനിസ്റ്റ് ആയിട്ട് പറയുന്ന ഒരു വ്യക്തി, അതായത് വേദങ്ങളെ ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല, വേദത്തിൽ പറയാത്ത കാര്യമാണ് ഈ വ്യക്തി പറയുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നല്ലൊരു സ്കോളർ ആയിരുന്നു വേദത്തിനെ പറയുന്ന ആള്. അപ്പൊ ആളിങ്ങനെ പറയുന്നുണ്ട്, ഈ വേദത്തിൽ ഇന്ന സ്ഥലത്ത് ഇന്നത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞത് തെറ്റെന്ന് പറയുന്നു. അപ്പൊ ഈ ഓപ്പോസിറ്റ് ഉള്ള ടീം അതിന് വേദം തന്നെ ശരിയല്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ. അപ്പൊ അങ്ങനത്തെ വ്യക്തികളോട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അതെന്ന് പറഞ്ഞത് ഇത് സത്യമാണ്, നമ്മൾ അത് ഉള്ളിൽ ഉറക്കണം. അതിനു വേണ്ടിയാണ് ചാണകവും ശംഖിന്റെ ഒക്കെ ഉദാഹരണം. അത് നമ്മളേക്ക് ഉള്ളിൽ അല്ലെങ്കിൽ ചാണകം ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ വ്യക്തികളോട് വേദത്തിനെ പറ്റി തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്ന് പറഞ്ഞാൽ നമ്മൾ 4 പ്രാവശ്യങ്ങളും നാമം ജപിക്കണം. ഇപ്പൊ മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ മനസ്സിലാവുന്നുണ്ടോ നമ്മൾ നാമം ജപിക്കണതിന്റെ കാര്യം? മനസ്സിലായോ? ഇതാണ് നമ്മൾ നാമം ജപിക്കുക എന്ന് പറയുന്നത്. ചാണകം തന്നെ ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ വ്യക്തിനോട് പിന്നെ നമ്മൾ എന്ത് പറയാം? അതെ, അതുപോലെ നമ്മൾ ഹോമം നടത്തുന്നതും കളിയാക്കുമായിരുന്നല്ലോ. ഇപ്പൊ സയൻസിനെ കുറിച്ച് അതിന് വശങ്ങളുണ്ടല്ലോ. അതന്നെ. ഇപ്പൊ കുറെ കാര്യങ്ങൾ നമ്മൾ സയൻസ് വളർന്ന കാരണം കുറെ കാര്യം നമ്മൾ രക്ഷപ്പെട്ടു. മനസ്സിലായ? കാരണം പണ്ടുള്ളവർക്ക് അറിയായിരുന്നു, പക്ഷെ ഇപ്പൊ ഉള്ളവർക്ക് അത് അറിയില്ല. അത് കഴിഞ്ഞിട്ട് അങ്ങനെ സിസ്റ്റം ഒക്കെ അങ്ങനെ ഫെയിൽ ആയി പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ശാസ്ത്രങ്ങൾ കണ്ടുപിടിക്കുന്നവർ അതിന് പറഞ്ഞു അത് ക്ഷേത്രങ്ങൾ ഇപ്പൊ ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ ഒന്നില്ലെങ്കിൽ നമുക്ക് പറയാനൊരു റിപ്ലൈ ഉണ്ട്. എന്തിനാ ക്ഷേത്രം? കുറച്ചൊന്നില്ലെങ്കിൽ പോസിറ്റീവ് എനർജി കിട്ടുന്നെങ്കിലും നമുക്ക് പറയാം. കാരണം അത് സയൻസ് അത്രയെങ്കിലും കണ്ടുപിടിച്ച് തന്നിട്ടുണ്ട് അല്ലെ. പണ്ടാണെങ്കിൽ അതും പറയാൻ പറ്റില്ല. എന്തിനും കൊണ്ട് അമ്പലത്തിൽ കാശിടണമെന്ന് ചോദിക്കാം അല്ലേ? അങ്ങനെ അല്ലേ? സത്യസന്ധമായിട്ടുള്ള ചോദ്യമല്ലേ? ഇതിനു പേര് ആർക്കും 10 രൂപ ആര് പാവങ്ങൾക്ക് സഹായിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് അല്ലെ. അത് നമ്മൾ 12ാം അധ്യായത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ എന്തിനാ അമ്പലത്തിൽ പോകുന്നേ? അവിടെ പോയിട്ട് എന്താ കിട്ടുന്നത്? ഇപ്പൊ നമുക്ക് അറ്റ്ലീസ്റ്റ് പറയാം. കാരണം എന്തുകൊണ്ട് ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അത് അവർക്ക് പറയാൻ പറ്റില്ല. അവര് ശാസ്ത്രം കുറച്ച് അറിയണ കാരണം കൊണ്ട് മുഴുവൻ അറിയില്ലെങ്കിൽ കുറെയൊക്കെ അറിയാം. അവിടെ പിന്നെ കുറച്ചും കൂടെ അറിയണവർക്ക് കുറച്ചും കൂടെ പറഞ്ഞു കൊടുക്കാം. പലതരം എനർജി ഫോമുകൾ ഉണ്ട് അല്ലെ, നമുക്കറിയാം അല്ലെ. അവിടെ ചെല്ലുമ്പോ സൗണ്ട് എനർജി കിട്ടും. ആ താളമേളങ്ങള് അതിൽ നിന്ന് സൗണ്ട് എനർജി കിട്ടും. അത് നമ്മളെ പോസിറ്റീവ് ആണ്. നമ്മളെ എല്ലാ സെല്ലുകളെയും ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ലൈറ്റ് ഉണ്ട് അല്ലെ. ആരതി ചെയ്യുമ്പോ ഭഗവാന്റെ രൂപം ലൈറ്റ് എനർജി കിട്ടുന്നുണ്ട് അല്ലെ. അതേപോലെ തന്നെ അവിടെയുള്ള സൊസൈറ്റി എല്ലാവരും ഭക്തന്മാരാവരും അവരുടെ വൈബ്രേഷൻസ് ഓരോ സീക്വൻസ് ആയിരിക്കും അല്ലെ. അപ്പൊ നമുക്ക് ഓരോ വൈബ്രേഷൻസ് കിട്ടണം. അപ്പൊ നമ്മൾ ഇത്തിരി കുറഞ്ഞാലും അതിൽ വരുമ്പോ നമ്മളും ഉള്ളിലേക്ക് പോവാണ് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് ഇപ്പൊ പറയാൻ പറ്റും. മനസ്സിലായ? അപ്പൊ അതാണ് പറഞ്ഞത്. ഇതുപോലത്തെ പല കാര്യങ്ങളും ഇപ്പോഴും അറിയാത്തതുണ്ട്. പക്ഷെ അതിന് പറഞ്ഞ ചാണകം ഇനി ഒരു കാലത്ത് കണ്ടുപിടിക്കും. ചാണകം വേദം പറഞ്ഞത് സത്യമാണെന്ന് എന്തെങ്കിലും ഒരു കാലത്ത് കണ്ടുപിടിക്കും. ചാണകം ഇപ്പൊ കുറെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ശംഖ് ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഇപ്പോഴും അതിന്റെ ശാസ്ത്രീയമായിട്ട് മുഴുവനായിട്ടില്ല. ശംഖ് ഒരു കാലത്ത് പിടിക്കുകയായിരിക്കും. അപ്പൊക്ക് നമ്മൾ ഈ ശംഖിനെ വിട്ട് കളഞ്ഞാലോ നമുക്ക് ബുദ്ധിമുട്ടായി. അപ്പൊക്ക് നമുക്ക് ശംഖും പോവും, എല്ലാതും പോയിട്ടുണ്ടാവും. മനസ്സിലായി? ഇപ്പൊ നമ്മുടെ നാട്ടില് പണ്ട് കരിക്കുവെള്ളം കുടിക്കലോ കൊക്കവെള്ളം കുടിക്കായിരുന്നു അല്ലെ, ജനറൽ ആയിട്ട് പറയുന്നത് അല്ലെ. ഇപ്പൊ കരിക്കുവെള്ളത്തിലേക്ക് എത്തി നമ്മൾ തിരിച്ചും വീണ്ടും. മനസ്സിലായ? പക്ഷെ എന്തോ പോയില്ല അല്ലെ. ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ വേദത്തെ നമ്മൾ വിശ്വസിച്ചിരിക്കണം. അത് സത്യമാണ്.
അത് ഉറപ്പിക്കാതെ നമ്മൾ ഒരിക്കലും അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല. അതിന് പ്രഭുസ്വാമി അതിന്റെ ഉദാഹരണങ്ങൾ സഹിതം പറഞ്ഞു വരുന്നു. വേദത്തിൽ വിശ്വസിക്കണം, അതിൽ പറഞ്ഞിട്ടുള്ള പുരാണങ്ങളിൽ വേദത്തിൽ പറഞ്ഞിട്ടുള്ള സത്യമാണ്, അത് നമ്മളെ കൊണ്ട് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ഉദാഹരണങ്ങൾ പറയുന്നത്. കാരണം അത് ഉറപ്പിക്കാതെ നമുക്ക് ഒരിക്കലും ഈ ഒരു പോയിന്റിലേക്കൊന്നും കടക്കാൻ പറ്റില്ല. ഏതാ പോയിന്റുകൾ ഇപ്പൊ പറഞ്ഞല്ലേ? ഏത് പോയിന്റാണ്? 3 പോയിന്റ് പറഞ്ഞില്ലേ ഭഗവാനെ പറ്റി? ഏത് പോയിന്റുകളാണ് പറഞ്ഞത്? ഈ ഒരു പോയിന്റ്, ഭഗവാന്റെ പരസ്പര വിരുദ്ധമായിട്ട് ഗുണങ്ങൾ, ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മൾ എവിടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും അക്സെപ്റ്റ് ചെയ്യോ? ഒരു മനുഷ്യനും ചെയ്യില്ല അല്ലെ? നമ്മൾ തന്നെ മനസ്സിൽ നമ്മള് മുഴുവനും സെറ്റ് ആയിട്ടില്ല അല്ലെ? അപ്പൊ വളരെ വിദൂരസ്ഥനാണെങ്കിൽ സമീപസ്ഥനാണ്. അതെങ്ങനെ പ്രാക്ടിക്കലാവാ അല്ലെ? ഭഗവാൻ തൂണിൽ നിന്ന് ഇറങ്ങി, അതെങ്ങനെ നടക്കാം? ഭഗവാൻ ഒരു വിരലില് ഗോവർദ്ധനഗിരി ഉയർത്തി. അപ്പൊ ഭഗവാൻ ചലിക്കനും ചലിക്കാതെ ഉള്ള കഴിവുണ്ടെങ്കിൽ ഭഗവാൻ ഗോവർദ്ധനഗിരി ഉയർത്താം. ഭഗവാന് വിദൂരസ്ഥന് സമീപസ്ഥനാവാനുള്ള കഴിവുണ്ടെങ്കിൽ ഭഗവാന് തൂണിൽ നിന്ന് വരാം. സകലതിന്റെ അകത്തും പുറത്തും ഭഗവാന് സിദ്ധി ചെയ്യുന്നുണ്ടെങ്കിൽ ഭഗവാന് രൂപവും ഉണ്ട്, രൂപവും ഇല്ല, രൂപവും ഉണ്ട് ഭഗവാൻ. അതാണ് ഭഗവാന്റെ പ്രത്യേകത. ഭഗവാന് രൂപമുണ്ടോ? രൂപമുണ്ട്. രൂപമില്ല? രൂപമില്ല. രണ്ടും ഭഗവാനാണ്. അതാണ് ഭഗവാനെ വ്യക്തിഗത രൂപത്തിലും അവ്യക്തിഗത രൂപത്തിലും നമുക്ക് ആരാധിക്കാം എന്ന് പറഞ്ഞത്. ഭഗവാൻ വ്യക്തികൾക്ക്, നമുക്ക് വ്യക്തിഗത രൂപത്തിൽ ആഗ്രഹിക്കുന്ന കഴിഞ്ഞാൽ ഭഗവാൻ വ്യക്തി രൂപത്തിൽ വരും. അവ്യക്തിഗത രൂപത്തിലാണ് ആഗ്രഹിക്കുന്ന കഴിഞ്ഞാൽ അവ്യക്തി രൂപത്തിൽ വരും. പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞ തൂണിൽ നിന്ന് വരാൻ പറഞ്ഞ ഭഗവാൻ തൂണിൽ നിന്ന് വന്നു. ഭക്തൻ പറഞ്ഞത് സത്യം, ഭക്തൻ സത്യമേ പറയുള്ളൂ, ഭക്തൻ പറഞ്ഞത് സത്യം ആവും ചെയ്യും. അത് ഭഗവാൻ ഗ്യാരണ്ടി കൊടുത്തിരിക്കുകയാണ്. അതിനാ പ്രഹ്ലാദ് മഹാരാജിന്റെ കഥ. അപ്പൊ ഈ സത്യങ്ങള് ആദ്യമേ തന്നെ വേദം സത്യമാണ്, ഭഗവാൻ ഇങ്ങനത്തെ കഴിവുണ്ടെന്ന് നമ്മൾ ആദ്യം അക്സെപ്റ്റ് ചെയ്യണം. അതാണ് പ്രഭുസ്വാമി ഇങ്ങനെ അതിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. അത് കടക്കാതെ നമുക്ക് ഒരിക്കലും ഭക്തിക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അനിഷ്ക ലെവലിലാണ്. നമ്മളോട് ഇതുപോലെ ഫോട്ടോയിൽ എങ്ങനെ ജനറൽ ആയിട്ട് ഫോട്ടോയിൽ ഭഗവാൻ പ്രസവം കൊടുത്ത് ഭഗവാൻ എവിടുന്ന കഴിക്കുക അല്ലെ? ഇങ്ങനത്തെ ചോദ്യങ്ങൾ കേട്ടിട്ടുണ്ടാവല്ല? കേട്ടിട്ടില്ലേ? ചോദിച്ചിട്ടില്ലേ അല്ലേ? ഭഗവാൻ എങ്ങനെ കഴിക്കുക? ഭഗവാന്റെ അത് പറഞ്ഞൂടെ? ഭഗവാൻ ഇതിന്റെ ഒരു ആവശ്യമില്ല. ഭഗവാൻ എന്തിനല്ല അതും പറയാനേക്കാം അല്ലെ? ഭഗവാൻ അല്ലാതെ ഉണ്ടല്ലോ, പിന്നെ എന്തിനു ഭഗവാൻ ഇതൊക്കെ കൊടുക്കുന്നത്? മനസ്സിലായി? അപ്പൊ അതൊക്കെ മനസ്സിലാക്കണേ നമ്മൾ ഈ ഗ്രന്ഥങ്ങളെ കുറച്ച് വായിക്കണം, മനസ്സിലാക്കണം. അപ്പൊ ആദ്യം തന്നെ നമ്മളെ മൈൻഡിൽ നമ്മൾ സെറ്റ് ചെയ്യണം. അൾട്ടിമേറ്റ് സെറ്റ് ചെയ്യേണ്ടത് വേദങ്ങൾ സത്യമാണെന്നുള്ള സത്യം നമ്മളിലേക്ക് ആദ്യം കൊണ്ടുവരണം. പിന്നെ അതില് ഭാഗവതത്തിന്റെ ഫസ്റ്റ് ശ്ലോകം പറയുന്നത് അതിന് ഏറ്റവും രസം. വാസുദേവൻ സ്വയമേ പൂർണ്ണ വേദാന്ത വ്യാഖ്യാനമായ ശ്രീ ഭാഗവതം രചിച്ചു. ഞാൻ അത് പറഞ്ഞിട്ടുണ്ടാ? സൂത്രങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മസൂത്രം, വേദാന്ത സൂത്രം ഇന്നലെ കുറച്ച് പറഞ്ഞു. എളുപ്പമാർഗത്തിൽ കണ്ടുപിടിക്കണം എന്നുള്ളത്. അതന്നെ എളുപ്പമാർഗത്തിൽ കണ്ടുപിടിക്കുന്നതിനാണ് നമ്മൾ സൂത്രങ്ങൾ എന്ന് പറയും അല്ലെ? അപ്പൊ വേദാന്തം അല്ലെ? വേദാന്ത സൂത്രം, ആ വേദത്തിന്റെ ഷോർട്ട് കട്ടായിട്ട് ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് വേദാന്ത സൂത്രം. ഇത്ര മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഷോർട്ടായിട്ട് പഠിക്കും. അത് നമുക്ക് മനസ്സിലാവില്ല, അത് അറിവുള്ളവർക്ക് അത് മനസ്സിലാവുള്ളൂ. വേദാന്ത സൂത്രം അറിവുള്ളവർക്ക് വേണ്ടിയാണ് വേദാന്ത സൂത്രം രചിച്ചിട്ടുള്ളത്. വേദങ്ങൾ അറിയുന്നവർക്ക് ഷോർട്ടായിട്ട് വേദാന്ത സൂത്രം പറഞ്ഞു കഴിഞ്ഞാല് ആ കാര്യം മനസ്സിലാക്കും. അതായത് വേറൊരു എക്സാമ്പിൾ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളെ ഇപ്പൊ കേരളത്തില് എത്ര 14 ജില്ലകളുണ്ട് എന്നറിയാം. അപ്പൊ 14 ജില്ല, തൃശ്ശൂർ ജില്ല, കാസർഗോഡ് ജില്ല ഒക്കെ ഉണ്ട്, നമുക്ക് അറിവുണ്ട് അല്ലെ? അപ്പൊ അതിന് നമുക്ക് ഷോർട്ടായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കാസർഗോഡ്, അപ്പൊ കെ വെച്ചിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടും കാസർഗോഡ്. അപ്പൊ കെ എന്ന് പറയുന്നതാണ് വേദാന്ത സൂത്രം. അതെന്താ? കാര്യങ്ങൾ നമുക്ക് അറിയണം. എത്ര 14 ജില്ലകളുണ്ട്, കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസർഗോഡ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അതാണ് വേദാന്ത സൂത്രം. ആ വേദാന്ത സൂത്രത്തിന്റെ വ്യാഖ്യാനമാണ് ഏതാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വേദാന്ത സൂത്രം. അപ്പൊ എന്താണ്? അത്ര അറിവുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. അതിന്റെ വ്യാഖ്യാനമാണ് ശരിക്കും ഭാഗവതം. അതെന്താണ്? അതൊന്നും കൂടെ സിംപ്ലിഫൈ ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കി തരാണ്. ഏത്? ഭാഗവതം. അതാണ് പറഞ്ഞത് വ്യാസദേവൻ സ്വയമേവ പൂർണ്ണ വേദാന്ത വ്യാഖ്യാനമായ ശ്രീമദ് ഭാഗവതം രചിച്ചു.
അപ്പൊ വേദാന്ത സൂത്രം, അതായത് ഭഗവാനെ പറ്റി ഷോർട്ടായിട്ട് പറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി അതിങ്ങനെ വലുതാക്കി പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ് ഏത്? ഭാഗവതം. അതിൽ ഭാഗവതം തുടങ്ങുന്നത് തന്നെ ജന്മധ്യാസയത എന്ന പ്രഥമ വേദാന്ത സൂത്രവാക്യം കൊണ്ടാണ്. ഭാഗവതത്തിലെ ആ ഫസ്റ്റ് ശ്ലോകം എന്ന് പറഞ്ഞത് തന്നെ, അതിന്റെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞത് തന്നെ വേദാന്ത സൂത്രം വെച്ചിട്ടുള്ളതാണ്. ശ്ലോകം ഫസ്റ്റ് ശ്ലോകം പറയുന്നത് സത്യം പരമധീമഹി. സത്യം പരമധീമഹി തുടങ്ങുന്നതാണ് വേദാന്ത സൂത്രത്തിന്റെ ഭാഗവതത്തിന്റെ വ്യാഖ്യാനം. ഹരേഷ്ണമതേ അതെ ഞാൻ മ്യൂട്ട് ചെയ്തോളൂ. അപ്പൊ അതിൽ തുടങ്ങുന്നത് തന്നെതാണ് സത്യം പരമധീമഹി. ആ സത്യത്തെ വണങ്ങുന്നു. അപ്പൊ സത്യത്തെ വണങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഭക്തി. നമ്മൾ അൾട്ടിമേറ്റ് ഒരു സത്യത്തെ വണങ്ങുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെയാണ് വണങ്ങാൻ? നമ്മളതിൽ വലിയ ആൾക്കാരെയാണ് നമ്മൾ വണങ്ങാം അല്ലേ? അങ്ങനെ ആലോചിക്കണം. അപ്പൊ സത്യത്തെ വണങ്ങുന്നു. അപ്പൊ അതുമെന്നാണ് തുടക്കം. അപ്പൊ ജന്മദേശ. അപ്പൊ അതിൽ പറയുന്ന വേർഡുകൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ആ ഭഗവാന്റെ ശക്തിനെ പറ്റി തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ പറയുന്നത് ആര്? ആദികവി, അതായത് ബ്രഹ്മാവിന് ഉപദേശിച്ചു കൊടുത്തത്. ആദ്യത്തിൽ ആ ലൈൻസുകൾ അങ്ങനെയാണ് പറയുന്നത്, ബ്രഹ്മാവിന് ഉപദേശിച്ചു കൊടുത്ത ആ ജ്ഞാനം. പിന്നെ ഭഗവാനെ പറ്റി വർണ്ണിക്കുന്നത് എങ്ങനെയാണ്? പ്രഭുജി ഒന്ന് അൺമ്യൂട്ട് ആക്കണേ. പ്രഭുജി. അപ്പൊ അതിൽ കാണുന്നത് ഇത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാസദേവൻ സ്വയമേവ പൂർണ്ണ വേദാന്ത വ്യാഖ്യാനമായ ശ്രീമദ് ഭാഗവതം രചിച്ചു. അപ്പൊ എന്താണ്? വേദാന്ത വ്യാഖ്യാനമാണ്, വേദസൂത്രത്തിന്റെ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. ആ വ്യാഖ്യാനം അതിൽ തുടങ്ങുന്നത് തന്നെ ആദ്യത്തെ ബ്രഹ്മസൂത്രവാക്യം ജന്മാദ്ദേശ ന്യായതേ തരത എന്നുള്ള വേദാന്ത സൂത്രം. അപ്പൊ എന്താ പറഞ്ഞു വരുന്നത് വെച്ചോളൂ, വേദങ്ങളിൽ നിന്ന് വേദാന്തം, വേദാന്തത്തിന്റെ വേദസൂത്രം, ആ വേദസൂത്രത്തിൽ നിന്ന് അതിന്റെ വ്യാഖ്യാനമായിട്ടുള്ള ഭാഗവതം. അതില് ഭാഗവതത്തിലെ വേദാന്ത സൂത്രത്തിന്റെ ആദ്യത്തെ കാര്യം തന്നെ പറയാണ്. അതില് ലാസ്റ്റ് തുടങ്ങണെന്ന് പറഞ്ഞത് ജന്മാദേശ എന്ന് പറയുമ്പോ തന്നെ ആ പരമമായ സത്യത്തെ അല്ലെ, അതാണ് പറയുന്നത്. അതുകൂടാതെ ലാസ്റ്റ് ആ ലൈൻ, ആ ശ്ലോകം വന്ന് നിൽക്കുന്നത് സത്യം പരമധീമഹി, ആ സത്യത്തെ ഞാൻ നമിക്കുന്നു എന്ന് പറയുന്നു. പിന്നെ അതിന്റെ ഇടയിലുള്ള ശ്ലോകങ്ങൾ, അതിന്റെ ഇടയിലുള്ള വേർഡുകളുടെ അർത്ഥം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരം, അതിന്റെ കാരണക്കാരനായ എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ബ്രഹ്മാവിന് സൃഷ്ടിയില്ല അല്ലെ, അപ്പൊ ബ്രഹ്മാവിന് ജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു ഭഗവാൻ. പിന്നെന്താ പറയുന്നത്? അതേപോലെ തന്നെ ജലം, ജലത്തിന്റെ ഉള്ളിൽ അഗ്നി, അഗ്നിയുടെ ഉള്ളിൽ ജലം. ഇങ്ങനെയുള്ള നമുക്ക് തോന്നാണ് ഭൗതിക ലോകത്തിനെ പറ്റി ഒരു ചെറിയൊരു ഇൻട്രഡക്ഷൻ കൊടുക്കാണ്. സാധാരണക്കാർക്ക് ഇത് മനസ്സിലാവില്ല എന്ന് പറയാണ്. ജലത്തിനുള്ളിൽ വെള്ളം, അതിൽ പറയുന്നുണ്ട് അഗ്നിയിൽ ജലത്തെയും, അഗ്നിയിൽ ജലം കാണും, ജലത്തിൽ കര കാണും. അങ്ങനെ മിഥ്യാദർശനം നടത്തുന്നു. ആർക്ക്? ഋഷിമാർക്ക് പോലും മനസ്സിലാവില്ല എന്താ ഇവിടെ നടക്കണമെന്ന്. അങ്ങനത്തെ ഉള്ള സത്യത്തെ ഞാൻ പ്രണമിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് തന്നെ. അപ്പൊ ഇതൊന്ന് യുക്തി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. നമ്മളെ സയൻസും ടെക്നോളജി എത്രയും വളർന്നാലും ഇതൊന്നും എത്തൂല നമ്മള്. അതാണ് വേദം സത്യമാണെന്ന് പറയുന്നത്. ഇത് ഉറപ്പിച്ചാലോ അടുത്ത നമ്മൾ ഈശാവാസ ഉപനിഷത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. അതാണ് ഇൻട്രഡക്ഷൻ ഇത്രയും പറഞ്ഞത്. ഹരേഷ്, ഇത്രയും പറഞ്ഞതിൽ വല്ല സംശയം ഉണ്ടോ? ഇനി നമുക്ക് ധ്യാനശ്ലോകം നാളെ എടുക്കാം. ഹരേഷ്ണ, നാളെ മന്ത്രങ്ങൾ തുടങ്ങുമോ പ്രഭുജി? നാളെ തൊട്ട് തുടങ്ങാം. നമുക്ക് ധ്യാനമന്ത്രം നാളെ തുടങ്ങാം. ഇതിപ്പോ ഒരു ഇൻട്രഡക്ഷൻ വെച്ച് നിർത്തിയാണേ. ഹരേഷ്ണ,
അപ്പൊ വേദത്തെ ഇനി സത്യമായിട്ട് ഇനി അതിൽ സംശയം വരുത്തൂലല്ല. വേദത്തിൽ എന്താണ് അങ്ങനെ പറഞ്ഞെന്ന് നമ്മൾ ഇനി ഒരിക്കലും ചോദിക്കാൻ പാടില്ല. മനസ്സിലായി? ഭഗവാൻ വളരെ സിമ്പിൾ ആണ്. അത് ഞാൻ പറഞ്ഞ ദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. അത് നമ്മളെ മനസ്സിൽ ഫില്ല് ചെയ്താലോ നമുക്ക് ഇതൊക്കെ സത്യമായിട്ട് തോന്നുള്ളൂ. അല്ലാതെ വേദത്തിൽ അത് ശരിയല്ലല്ലോ, ഇത് ശരിയല്ലല്ലോ, അവിടെ അത് അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്തത്. ഇപ്പൊ പറയില്ലേ, അവിടെ ഭഗവാൻ മത്സ്യം കഴിച്ചിരുന്നല്ലോ, മാംസം കഴിച്ചിരുന്നല്ലോ. ഭഗവാൻ എല്ലാതും ചെയ്യാം. അതാണ് ഭഗവാൻ. മനസ്സിലായ? ഭഗവാൻ 16,208 ഭാര്യയും ഭഗവാൻ 16,208 അല്ല. ഭഗവാന്റെ എല്ലാവരും നമ്മളാണ്. മനസ്സിലായി? ഇത് മനസ്സിൽ ഫിറ്റ് ചെയ്യണം. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ ഭഗവാൻ എന്ന് പറയുന്നത്. എല്ലാം കഴിവുള്ള വ്യക്തിയാണ് ഭഗവാൻ എന്ന് പറയാം അല്ലേ? അതാണ് ആദ്യമേ തന്നെ പറഞ്ഞത്. ചാണകം എന്ന് പറഞ്ഞത് മലമാണ്. ആ മലത്തിന് നമ്മൾ പരിശുദ്ധി എന്നായിട്ട് കാണുന്നത്. അത് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ വേദം പറഞ്ഞത് സത്യമാണ്. അതൊരു ഉദാഹരണം പോലെ 2 ചങ്ക് അസ്ഥിയാണ്, അത് പരിശുദ്ധിയാണെന്നാണ് വേദം പറഞ്ഞത്. അതിന് നമ്മൾ എല്ലാ ചടങ്ങുകളും തുടങ്ങുന്നത് എന്താണ്? ശരിക്കും യുക്തിപരമായിട്ട് ചിന്തിച്ചാൽ എന്താണ്? എല്ലാ തുടങ്ങുന്നതും അസ്ഥി തൊട്ടിട്ടാണ് അല്ലേ? നിരീശ്വരവാദികൾക്ക് അത് കിട്ടിയാൽ പോരെ? മനസ്സിലായി? നിങ്ങൾ എന്താ ചെയ്യുന്നത്? അസ്ഥിമ തൊട്ടിട്ടാണ് നിങ്ങൾ ആദ്യം തുടങ്ങുന്നത്. എന്നിട്ട് ചെയ്യുന്നത് പുണ്യമായിട്ടുള്ള കർമ്മങ്ങൾ അല്ലേ? ആണ് ഉത്തരങ്ങളില്ല. അപ്പൊ ഉത്തരങ്ങളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റെന്നല്ല അർത്ഥം. നമുക്ക് അറിവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അത്ര അറിവ് വരുമ്പോ അവർക്കത് മനസ്സിലാവും. അപ്പോഴേക്കും നമ്മളെ സമയമൊക്കെ പോയിട്ടുണ്ടാവും. അവരെ പറയും പോയി കഴിഞ്ഞാൽ. ഹരേ കൃഷ്ണ. ശരി. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ കീർത്തനങ്ങൾ ഇപ്പൊ ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടല്ല. കീർത്തനങ്ങൾ ആരെങ്കിലും ഒന്ന് ചൊല്ലുന്നുണ്ടാ? ആരെങ്കിലും പഠിച്ചിട്ടുണ്ടാ? അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കീർത്തനം ചൊല്ലിട്ട് നമുക്ക് നിർത്താം. നാളെ തൊട്ട് ധ്യാനശ്ലോകം തുടങ്ങണം. നാളെ തൊട്ട് കോഴ്സ് സ്റ്റാർട്ട് ആവും. ഇല്ല? ഞാൻ പറയണത് മനസ്സിലാവണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേട്ടാ രേഷ്ണ. ഇത്തിരി ബുദ്ധിമുട്ടും കൂടി ഉണ്ട്. അപ്പൊ ചോദിക്കണം എന്തെങ്കിലും സംശയങ്ങളുണ്ട്. ഇത് കോംപ്ലിക്കേറ്റഡ് സബ്ജക്റ്റാ. അത് കാരണം കൊണ്ടാണ് ഞാനത് പറയുന്നത്. ഒന്നും കൂടി യൂട്യൂബ് കണ്ടിട്ട് ഒന്നും കൂടി മനസ്സിലാക്കി അത് നോക്കിയിട്ട് വല്ല സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. കുഴപ്പമില്ല. അടുത്ത ക്ലാസ്സിൽ ചോദിക്കണം കേട്ടാ. യൂട്യൂബ് കാണാം. അല്ലെങ്കിൽ ബുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബുക്ക് വായിക്കണം. ബുക്ക് വായിച്ചാലും ചില പോയിന്റ്സുകൾ ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ. അപ്പൊ നമുക്കൊന്ന് നിർത്താം. അപ്പൊ വേറെ ഒന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപ കൃപാ സിന്ധ്യാവ പതിനാം പാവനേപി വൈഷ്ണവേപി നമ്മ മനന്തോടി വൈഷ്ണവർക്ക് ഗോവാദിക്ക് ഗുരുദേവ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.